നമ്മൾ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് കാണാറുണ്ട് അല്ലേ. നിങ്ങളിപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതും യൂട്യൂബിലാണ്. അതിൽ പല വീഡിയോസും നിങ്ങൾക്ക് ഉപകാരമുള്ളതാവാം, ഉപകാരപ്രദമാവാത്തതാവാം. എന്നാൽ യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതിൽ കുറച്ച് സ്ട്രെയിഞ്ച് ആയിട്ടും വിയേർഡ് ആയിട്ടുള്ള കുറച്ച് വിചിത്രമായിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. നമസ്കാരം എല്ലാവർക്കും, ഗാഡ്ജറ്റ്സ് മലയാളത്തിലേക്ക് സ്വാഗതം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ എന്താന്ന് പറയുന്നില്ല, നിങ്ങൾ എന്നൊന്ന് കണ്ടു നോക്ക്. This is going to be kind of easy to do. We're going to just turn this this way, and then we're going to expose our stems, and we're just going to cut the bottoms off to remove our stems. And that's how you cut kale stems. Thank you for watching. Stay smooth. നിങ്ങൾ ആ വീഡിയോ കണ്ട സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായി കാണും, കേൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെജിറ്റബിളിന്റെ തണ്ട് വെട്ടിക്കളയുന്നതാണ് ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അങ്ങനെ തണ്ട് വെട്ടിക്കളയുന്നത് എങ്ങനെയാണ് അല്ലെങ്കിൽ എങ്ങനെ വെട്ടിക്കളയണം എന്നുള്ളതൊരു വീഡിയോ ആക്കേണ്ട ആവശ്യം ഒട്ടും തന്നെ ഇല്ല. എന്നാൽ അങ്ങനെ ഒരു വീഡിയോ ആണ് ആ ഒരു യൂട്യൂബ് ചാനൽ വന്നിട്ടുള്ളത്. നമുക്ക് ഒന്നും നമുക്ക് ഇതിൻ്റെ അകത്ത് അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റുമോ? പറ്റില്ല. കാരണം അദ്ദേഹം നമുക്ക് പഠിപ്പിച്ചു തരാണ് എങ്ങനെയാണ് വെട്ടിക്കളയേണ്ടതെന്നുള്ളത്. എന്നാൽ നമുക്ക് അറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും അറിയാം എങ്ങനെയാണ് ഒരു തണ്ട് വെട്ടിക്കളയേണ്ടതെന്നുള്ളത്. ഒരു ടോട്ടൽ കൺഫ്യൂഷനാണ്. നിങ്ങൾക്ക് ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? എത്ര നേരം നിങ്ങൾക്ക് ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റും? എന്നാൽ മണിക്കൂറുകളോളം ചിരിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ യൂട്യൂബിലുണ്ട്. ബെഞ്ചമിൻ ബെനിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബറിൻ്റെ ആണ് ഈ വീഡിയോസ് എന്ന് പറയുന്നത്. 5-6 മണിക്കൂർ ക്യാമറയെ നോക്കി ചുമ്മാ ചിരിച്ചുകൊണ്ടിരിക്കൽ മാത്രമാണ് ഈ ഒരു വീഡിയോക്കകത്തുള്ളത്. അതേപോലെ തന്നെ അദ്ദേഹം അതിൻ്റെ അകത്ത് ലൈവ് സ്ട്രീമൊക്കെ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ക്യാമറ ഓണാക്കി ചിരിച്ചുകൊണ്ടിരിക്കും. അദ്ദേഹം അതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്യുന്നവർക്ക് റിപ്ലൈ കൊടുക്കാറില്ല, അതിൻ്റെ അകത്ത് ഒരു റെസ്പോണ്ട് ഒന്നും സംസാരിക്കാറില്ല. ജസ്റ്റ് ക്യാമറയെ നോക്കി ചിരിച്ചുകൊണ്ട് മാത്രമായിരിക്കും. ഇത് കാണുന്ന സമയത്ത് ഓഡിയൻസിന് എന്താണ് കിട്ടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല. പക്ഷേ എനിക്ക് എന്ത് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ കണ്ടന്റ് കിട്ടി. നമ്മുടെ 3-ാമത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒന്നുമില്ല, അത് തന്നെയാണ് വീഡിയോ. 10 മണിക്കൂർ ഒന്നുമില്ലാത്തൊരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതായത് ബ്ലാക്ക് സ്ക്രീൻ, ഫുള്ളായിട്ട് കംപ്ലീറ്റ്ലി ബ്ലാക്ക് ആയിട്ടുള്ള സ്ക്രീൻ, ഓഡിയോ ഇല്ല, ഒരു ഫ്ലിക്കറിംഗ് പോലും ഇല്ല. പക്ഷേ ഈ ഒരു വീഡിയോസിൻ്റെ വ്യൂ എന്ന് പറയുന്നത് 100 ലക്ഷം ആളുകളാണ് കണ്ടിട്ടുള്ളത്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവരെ മാനസികാവസ്ഥ എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അതുമാത്രമല്ല, ഇതേപോലെ തന്നെ വൈറ്റ് സ്ക്രീൻ ഫോർ 10 അവേഴ്സ് എന്നും ഗ്രീൻ സ്ക്രീൻ ഫോർ 12 അവേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് പല വീഡിയോസ് ഇന്റർനെറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതിൻ്റെ അകത്ത് 4K വൈറ്റ് സ്ക്രീൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മേ ബി അതൊക്കെ ചിലപ്പോൾ എഡിറ്റേഴ്സൊക്കെ യൂസ് ചെയ്തേക്കാം. എന്നാൽ ഈ 10 അവേഴ്സ് ഓഫ് നത്തിങ് എന്ന് പറഞ്ഞ ഈ ഒരു വീഡിയോ എന്തിനാണ്, എവിടെയാണ് യൂസ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു പിടിയില്ല. ബട്ട് ഇറ്റ്സ് വിയർഡ്. നമ്മുടെ 4-ാമത്തെ വീഡിയോ, ഇവിടെ എല്ലാം ഡാർക്കാവുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബിൻ്റെ അകത്ത് പെട്ടെന്നൊരു വീഡിയോ പോപ്പപ്പ് ആവാണ്. മൈ സിസ്റ്റർ എന്നാണ് ആ ഒരു വീഡിയോയുടെ ടൈറ്റിൽ. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി ഒരു കോറിഡോറിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ക്യാമറയിലേക്ക് വന്ന് നോക്കും, പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞ് നടക്കും, വേറൊരു ഡ്രസ്സ് ഇട്ടിട്ട് വരും. പിന്നീട് ഒരു വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ളതും നമുക്ക് പേടി തോന്നുന്ന തരത്തിലുള്ള ഒരു വൈറ്റ് ഗൗണൊക്കെ അണിഞ്ഞിട്ടാണ് ആ കുട്ടി അങ്ങനെ നടക്കുന്നത്. എന്നിട്ട് ഈ ഒരു വീഡിയോയുടെ മിഡിൽ പോർഷൻ എത്തുന്ന സമയത്ത് ഈ പെൺകുട്ടി ഈ ക്യാമറയുടെ അടുത്തേക്ക് വന്നിട്ട് മുഖത്ത് നിന്നൊരു മാസ്ക് അങ്ങ് ഊരി മാറ്റും. അതായത് പുള്ളിക്കാരിയുടെ മുഖം എന്ന് പറയുന്നത് ഒരു മാസ്ക്കായിരുന്നു. ആ ഒരു മാസ്ക് ഊരി മാറ്റിയതിന് ശേഷം പിന്നീട് അടുത്ത് കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ ഫേസിൽ നമുക്ക് അപ്പോഴും എന്തൊക്കെയൊരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ബിഹേവിയറൊക്കെ നമുക്ക് കാണാൻ പറ്റും. പുള്ളിക്കാരി ഫുഡ് കഴിക്കുകയാണ്, പഴം കഴിക്കുകയാണ്. ഇതെല്ലാം കഴിച്ചതിന് ശേഷം വീഡിയോ അവസാനിക്കുന്നതിന് മുന്നേ ഈ പെൺകുട്ടി വീണ്ടും ഒരു മാസ്ക് ഊരി മാറ്റുന്നതായിട്ട് കാണിക്കും. അപ്പോൾ ഇൻ്റർനെറ്റിൽ ഈ ഒരു വീഡിയോ ഭയങ്കര വൈറലായി. ഒരുപാട് പേര് ഇതിൻ്റെ പുറകിൽ ഇതാരാണ്, ഇതേത് പെൺകുട്ടിയാണ് എന്നുള്ളതെല്ലാം അന്വേഷിച്ച് പോയ സമയത്ത്, അതായത് ജപ്പാനിൽ മുഖം മൂടികൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പെൺകുട്ടിയാണ്, പുള്ളിക്കാരിയുടെ ട്വിറ്റർ ഹാൻഡിലെല്ലാം എല്ലാവരും കണ്ടുപിടിച്ചു. ഇതേപോലെ പുള്ളിക്കാരിയുടെ മാസ്ക് കാണിക്കുന്ന ഒരുപാട് ഡെമോ വീഡിയോസ് ആ ഒരു ചാനലിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് പെട്ടെന്നൊരു ദിവസം ഈ ചാനൽ മൊത്തത്തിൽ ഡിസപ്പിയർ ആവുകയാണ് ചെയ്തത്. അപ്പോൾ എന്ത് പറ്റി, ഏത് പറ്റി എന്നൊന്നും ആർക്കും അറിയില്ല. നമ്മുടെ 5-ാമത്തെ വീഡിയോ, ഇതിനെക്കുറിച്ച് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ആർക്കും ഇതുവരെ മനസ്സിലാവാത്തൊരു കാര്യമാണ്. എന്നാൽ പല എക്സ്പ്ലനേഷൻ വീഡിയോസും യൂട്യൂബിലും ഉണ്ട്. 2009 യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ആവുകയാണ്. ഐ ഫീൽ ഫാന്റാസ്റ്റിക് എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു വീഡിയോയുടെ ടൈറ്റില്. വീഡിയോ എടുത്തു നോക്കിയവർക്കൊക്കെ കാണാൻ പറ്റിയത് ഒരു റോബോട്ട്, വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു ഫേസ് എല്ലാം ഉള്ള ഒരു റോബോട്ട് ഐ ഫീൽ ഫാന്റാസ്റ്റിക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ട് പാടുകയാണ്. എന്നാൽ ആ ഒരു റോബോട്ട് പാടുന്ന പാട്ട് നമുക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെടുന്നതോ അല്ലെങ്കിൽ നമുക്ക്
നമുക്ക് ഭയങ്കര ലവ്ലി ആയിട്ട് തോന്നുന്ന പാട്ടല്ല. ആ ഒരു റോബോട്ടിൻ്റെ സൗണ്ടും ആ ഒരു റോബോട്ട് ഇട്ടിരിക്കുന്ന ഡ്രസ്സും ആ റോബോട്ടിൻ്റെ രൂപവും ആ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്ന ലൈറ്റ് ആംബിയൻസും എല്ലാം കൂടി ഭയങ്കര സ്ട്രേഞ്ച് ആയിരുന്നു. ഭയങ്കര ഭയങ്കര നിഗൂഢതകളുള്ള ഒരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ഫീൽ ചെയ്തു. എന്നാൽ ഈ ഒരു വീഡിയോയുടെ പകുതിയോളം എത്തുന്ന സമയത്ത് പെട്ടെന്നൊരു കട്ട് സീൻ, അതായത് ഈ റോബോട്ട് പാടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഒരു പുരയിടം അല്ലെങ്കിൽ ബാക്ക് യാർഡ് അവരുടെ വീടിൻ്റെ പുറകുവശം കാണിക്കുകയാണ്. എന്നിട്ട് ക്യാമറ സൂമായി പോവാണ്. അവിടെ ഒരു 2-3 സെക്കൻഡ് അങ്ങനെ തന്നെ ആ ഒരു ഷോട്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വന്ന സമയത്ത് ഇതിൻ്റെ പുറകിൽ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ പുറകിൽ ഒരുപാട് കഥകൾ ഇറങ്ങാൻ തുടങ്ങി. ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ഒരുപാട് തിയറീസും ഒരുപാട് സ്റ്റോറീസും വരാൻ തുടങ്ങി. അതിൽ ഒന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഉണ്ടായിരുന്നതാണ്, ഒരു ഗീക്ക് മിത്തോളജി അനുസരിച്ച് പണ്ടുള്ള ഗീക്ക് പെൺകുട്ടികളെ ഒരുപാട് ആളുകൾ ദ്രോഹിച്ചിരുന്നു. അവരെ കണ്ടിരുന്നത് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന ലെവലിലായിരുന്നു. എന്നാൽ ഇതിനൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു ശില്പി ഒരു പെൺകുട്ടിയുടെ ഒരു ശില്പം ഉണ്ടാക്കി. ആ ഒരു ശില്പം നമുക്ക് കണ്ടപ്പോൾ ഭയങ്കര വിയേർഡായിട്ട് തോന്നുകയും ആ ശില്പിയുടെ കണ്ണിലൂടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നുകയും ചെയ്തു. അതേപോലെയാണ് ഈ ഒരു റോബോട്ടിൻ്റെ കാര്യം. ഈ റോബോട്ടിൻ്റെ പേരെന്ന് പറയുന്നത് ടാര ദ ആൻഡ്രോയിഡ് എന്നാണ്. ഈ ഒരു റോബോട്ട് നിർമ്മിച്ച ആൾക്ക് ഭയങ്കര ബ്യൂട്ടി ആയിട്ടാണ് തോന്നുന്നത്, പക്ഷേ നമുക്ക് അത് ബ്യൂട്ടി ആയിട്ടല്ല തോന്നുന്നത്. അങ്ങനത്തെ രീതിയിലുള്ളൊരു തിയറി. രണ്ടാമത്തത്, ഈ ഒരു വീഡിയോയുടെ ഇടയ്ക്ക് ഒരു പുരയിടം കാണിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ല, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതൊരു സീരിയൽ കില്ലറിൻ്റെ വീഡിയോ ആണ്, ഒരു സീരിയൽ കില്ലറിൻ്റെ റോബോട്ടാണ്. ഈ സീരിയൽ കില്ലർ കൊന്നിട്ടുള്ള മനുഷ്യരുടെ ഡ്രസ്സാണ് ഈ റോബോട്ടിന് ഇട്ടുകൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു പുരയിടം കാണിക്കുന്നത് ഈ സീരിയൽ കില്ലർ കൊന്നിട്ടുള്ള മനുഷ്യരെയൊക്കെ കൊണ്ട് കുഴിച്ചിട്ട സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു സ്റ്റോറി ഇറങ്ങി. ആൻഡ് ഫൈനൽ സ്റ്റോറി എന്ന് പറയുന്നത് ഈ റോബോട്ട് ഉണ്ടാക്കിയ മനുഷ്യനെ ഈ റോബോട്ട് തന്നെ കൊല്ലുകയും ഈ റോബോട്ട് എന്നിട്ട് കണ്ണി കണ്ടവരെയൊക്കെ കൊന്നതിന് ശേഷം അവരുടെ ഡ്രസ്സൊക്കെ എടുത്തിട്ടിരിക്കുന്നു എന്നുള്ള ലെവലിലുള്ള വേറൊരു സ്റ്റോറിയും കൂടി വന്നു. ഇതേപോലെ പല സ്റ്റോറീസും നമുക്ക് ഇന്റർനെറ്റിൽ ഈ ടാര ദ ആൻഡ്രോയിഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ റോബോട്ടിനെ കുറിച്ച് അറിയാനായിട്ട് പറ്റും. ആൻഡ് ഈ ഒരു റോബോട്ടിൻ്റെ റിയൽ കേസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഒരു പാട്ട് പാടുന്ന റോബോട്ട് എന്ന ലെവലിലാണ് ഇതിൻ്റെ ഡെവലപ്പർ ഡെവലപ്പ് ചെയ്തത്. എന്നാൽ ഈ ഒരു റോബോട്ട് ഒരു ഫെയിലിയർ ആകുകയും ഈ ഒരു റോബോട്ട് പാട്ട് പാടുന്നത് വളരെ വിയേർഡായിട്ടുള്ള പാട്ട്, വളരെ സുഖകരമായിട്ടുള്ള പാട്ടുകളല്ലായിരുന്നു. എന്നാൽ പോലും ആ ഒരു റോബോട്ടിനെ കൊണ്ട് ഒരു മ്യൂസിക് വീഡിയോ തന്നെ ചെയ്യിച്ചിട്ട് നമ്മുടെ ഈ ഒരു റോബോട്ടിൻ്റെ ഡെവലപ്പർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് ടേക്ക് ഡൗൺ ചെയ്യുകയുണ്ടായി. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പല കഥകൾ ഇതിൻ്റെ പുറകിൽ വരുന്നുണ്ട്. നമുക്ക് ഏത് വിശ്വസിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയില്ല. നമ്മുടെ ഫൈനൽ വീഡിയോ, ഒരു ടെഡി ബിയറിനെ സർജറി ചെയ്യുന്നതാണ് വീഡിയോ. അതായത് ഒരു ക്യൂട്ട് ടെഡി ബിയർ, നിങ്ങൾക്ക് അത് കണ്ട സമയത്ത് തന്നെ ഭയങ്കര ലവ്ലി ആയിട്ട് തോന്നിയില്ലേ, ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയില്ലേ. ഇതിൻ്റെ പുറകിൽ ഒരു നറേറ്റർ ഇങ്ങനെ, അതായത് ഒരു ആൾ ഇങ്ങനെ പറയുന്നുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്. ആദ്യം ഈ ഒരു ടെഡീനെ ഒരു സാധനങ്ങളൊക്കെ വെച്ചിട്ട് അതിൻ്റെ വയറ് തുറന്ന സമയത്ത് അതിൻ്റെ അകത്ത് മുട്ടായിരിക്കുന്നു. അതിനുശേഷം വീണ്ടും ഒരു ലെയറും കൂടി മാറ്റിയ സമയത്ത് അതിൻ്റെ അകത്ത് വേറെ കുറച്ച് കഴിക്കാനുള്ള ക്യാൻഡി പോലത്തെ സാധനങ്ങളിരിക്കുന്നു. ആൻഡ് ആ ഫൈനൽ ലെയറ് മാറ്റിയ സമയത്ത് റിയൽ ആയിട്ടുള്ള ഓർഗൻസ് ആണ് അതിൻ്റെ അകത്ത് കാണാനായിട്ട് സാധിച്ചത്. ഐ മീൻ അത് എങ്ങനെ, അത് ഒറിജിനൽ മനുഷ്യൻ്റെ എന്നല്ല ഞാൻ പറയുന്നത്, റിയൽ പോലെ ഇരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഹാർട്ട് എടുത്തതിന് ശേഷം, ആ ടെഡി ബിയറിൻ്റെ ആ വയറ്റിനകത്ത് ഉണ്ടായിരുന്ന ഹാർട്ട് എടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് ഓരോ ക്രയോൺസ് കുത്തി ഇരിക്കുന്നതായിട്ട് ശ്രദ്ധിച്ചു. ആ ക്രയോൺസിനെല്ലാം മാറ്റിയിട്ട് വീണ്ടും വേറൊരു ക്രയോൺസ് കുത്തി കേട്ടാണ് ആ ഒരു വീഡിയോക്കകത്ത് ഉണ്ടായത്. എന്നിട്ട് അതിനെ വീണ്ടും ആ ടെഡിക്കകത്തേക്ക് വെച്ചിട്ട് തുന്നിക്കെട്ടി. എന്നിട്ട് ഫൈനലി ആ ഒരു നറേറ്റർ പറയുന്നുണ്ട്, ഇപ്പോൾ ആ ടെഡി ബിയറിന് വളരെയധികം ആശ്വാസം ഉണ്ടായി എന്നൊക്കെയാണ്. അപ്പോൾ വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ആദ്യം വളരെ ക്യൂട്ടായിട്ട് തുടങ്ങിയൊരു വീഡിയോ ഒരു വല്ലാത്തൊരു രീതിയിൽ എൻഡ് ചെയ്തു. ഈ ഒരു വീഡിയോ ഇടയ്ക്ക് ടേക്ക് ഡൗൺ ചെയ്യുകയുണ്ടായി. എന്നിട്ട് വീണ്ടും അതേ ചാനലിൽ തന്നെ വീണ്ടും പബ്ലിഷായി. ഇപ്പോഴും ഈ ഒരു വീഡിയോ യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇൻ്റർനെറ്റിലുള്ള കുറച്ച് സ്ട്രേഞ്ച് ആൻഡ് വിയേർഡ് ആയിട്ടുള്ള വീഡിയോസ് എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. ആൻഡ് ഇതിനകത്തുള്ള ഏതെങ്കിലും ഒരു സ്റ്റോറിയെ കുറിച്ചിട്ട് നിങ്ങൾക്ക് വേറൊരു സ്റ്റോറി അറിയാവുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് വായിക്കുന്നവർക്ക് അതൊരു രസമായിരിക്കും. അടുത്തൊരു ടെക്നോളജി വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുവരുന്നതായിരിക്കും.